വർക്കല നോർത്ത് ക്ലിഫ് ഭാഗത്തെ ഏണീക്കൽ ബീച്ചിലാണ് കഴിഞ്ഞ ദിവസം പെയ്ത ശക്തമായ മഴയിൽ കുന്നിടിഞ്ഞ് വീണത്. കുന്നിന്റെ ഉൾവശം ദുർബലമാണ്. മഴ ഇനിയും തുടർന്നാൽ കുന്നിന്റെ കൂടുതൽ ഭാഗങ്ങൾ ഇടിഞ്ഞു വീഴാനുള്ള സാധ്യതയുണ്ട്. യുനെസ്കോയുടെ പൈതൃക പട്ടികയിൽ ഇടം നേടിയ വർക്കല പാപനാശം കുന്നുകൾ ഏറെക്കാലമായി തകർച്ചയുടെ വക്കിലാണ്. വർഷങ്ങളായി ഉണ്ടാകുന്ന കാലാവസ്ഥാ മാറ്റങ്ങളും കടൽക്ഷോഭവും കുന്നുകളെ സാരമായി ബാധിച്ചിട്ടുണ്ടെന്നാണ് നിഗമനം. എന്നാൽ ഇവയെ അവഗണിക്കുന്ന നിലപാടാണ് അധികൃതരുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നതെന്നാണ് നാട്ടുകാരുടെ പരാതി. 2013 കുന്ന് വലിയ തോതിൽ ഇടിഞ്ഞു വീണതിനെ തുടർന്ന് ജില്ലാ കളക്ടറുടെ നേതൃത്വത്തിലുള്ള സംഘം ക്ലിഫ് സന്ദർശിച്ചിരുന്നു. തുടർന്ന് ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ, സെസ്, ജിയോളജി വകുപ്പ് എന്നിവ സംയുക്തമായി അടിയന്തര ഇടപെടൽ ആവശ്യപ്പെട്ട് സർക്കാരിന് റിപ്പോർട്ട് സമർപ്പിച്ചു. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ സംയുക്ത സംരംഭ പദ്ധതിയായി രാജ്യത്തെ ആദ്യ ജിയോളജി പാർക്ക് വർക്കലയിൽ സ്ഥാപിക്കുന്നതിനുള്ള നടപടികൾ 2019 സ്വീകരിച്ചിരുന്നു. പ്രോജക്റ്റിന്റെ ഭാഗമായി പാപനാശം കുന്നുകളുടെ സംരക്ഷണം ഉറപ്പുവരുത്തേണ്ടതുണ്ടെന്ന പ്രാഥമിക റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ വിശദമായ പഠനത്തിന് അനുമതി നൽകുകയും ചെയ്തിരുന്നു. എന്നാൽ കോവിഡ് വന്നതിനു ശേഷം ഇതിൽ യാതൊരു പുരോഗതിയും ഉണ്ടായിട്ടില്ല. തിരുവമ്പാടി മുതൽ ബലിമണ്ഡപം വരെയുള്ള ക്ലിഫിന്റെ മിക്ക ഭാഗങ്ങളും തകർച്ചാ ഭീഷണിയിലാണ്. 2013, 2017, 2021 വർഷങ്ങളിലും സൗത്ത്, നോർത്ത് ക്ലിഫ് മേഖലകളിൽ കുന്നിടിഞ്ഞു വീണിരുന്നു. ഇടവ പഞ്ചായത്ത് പരിധിയിലെ ശ്രീയേറ്റ്, മാന്തറ, വെറ്റക്കട ഭാഗത്തും കുന്നുകൾ അപകട ഭീഷണിയിലാണ്. ഇവിടങ്ങളിലുള്ള അനധികൃത നിർമ്മാണങ്ങൾ പഞ്ചായത്ത് അധികൃതർ തടയുന്നില്ല എന്ന ആക്ഷേപവും നിലനിൽക്കുന്നുണ്ട്. സി മലയാളം ന്യൂസ്, തിരുവനന്തപുരം. ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിൽ അറിയാൻ സീ മലയാളം ന്യൂസ് എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.